السلام عليكم ورحمة الله وبركاته. ഈ വീഡിയോയിലൂടെ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ അർദ്ധവാർഷിക പരീക്ഷയ്ക്കുള്ള താരിഖിൻ്റെ മോഡൽ ചോദ്യങ്ങളാണ് നോക്കുന്നത്. എല്ലാവരും ഈ പറയപ്പെടുന്ന ചോദ്യങ്ങൾ കാണാതെ പഠിക്കുക, അതിൻ്റെ ഉത്തരങ്ങളും കാണാതെ പഠിക്കുക. കഴിഞ്ഞ പരീക്ഷകളിൽ വന്ന ചോദ്യങ്ങളുണ്ട്, അതുപോലെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുണ്ട്. പറയുന്ന ഭാഗങ്ങൾ കൃത്യമായി മനസ്സിലാക്കി പഠിക്കുക. അതുപോലെ ഇതുപോലുള്ള മോഡൽ ചോദ്യങ്ങൾ ഇതിന് മുമ്പ് നമ്മൾ വിട്ടിട്ടുണ്ട്. അത് കിട്ടാത്തവർ താഴെ കമൻറ്റ് ബോക്സിൽ നിന്ന് ഫസ്റ്റ് കമൻറ്റ് നോക്കുക. അതിൽ മൂന്നാം ക്ലാസ്സിലെ ലിങ്കിൽ പോയി കഴിഞ്ഞാൽ കുറേ മോഡൽ പേപ്പറുകൾ കാണാൻ കഴിയും. അതൊക്കെ ഒന്ന് പോയി കണ്ട് പഠിക്കട്ടോ. ആദ്യത്തെ പ്രവർത്തനം, യോജിച്ചവ ചേർക്കാം. ഈ കുളത്തിൽ നിന്നും യോജിച്ചത് ഇങ്ങോട്ട് എഴുതിയെടുക്കലാണ് പ്രവർത്തനം. ഒന്ന്, കുറേശികളിൽ പ്രായം കൂടിയ നേതാവ്. കുറേശികളിൽ പ്രായം കൂടിയ നേതാവ് അബു ഉമയ്യത്തുൽ മഖ്സൂമി. രണ്ട്, ഖദീജ ബീവിയുടെ പിതാവ്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ്? ഖുവൈലിദ്. മൂന്ന്, ഖദീജ ബീവിയുടെ സേവകൻ. അതും ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ്? മൈസറത്ത്. നാല്, ബുസറ. ബുസറ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സിറിയയിലാണ്. അഞ്ച്, ക്രിസ്ത്യൻ പുരോഹിതൻ. വിത്തങ്ങളെ പറ്റി പറഞ്ഞില്ലേ, ആ ക്രിസ്ത്യൻ പുരോഹിതൻ്റെ പേര് ഇതിലുണ്ട്. ബഹീറ എന്ന് കാണാം. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ. പിതൃവ്യൻ ആരാണ്? അബൂ ത്വാലിബാണ് പിതൃവ്യൻ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഖദീജ ബീവിയുടെ പാടുണ്ടല്ലോ. നബിത്തങ്ങൾ വിവാഹം ചെയ്യുമ്പോൾ ഖദീജ ബീവിക്ക് എത്ര വയസ്സായിരുന്നു? നബിത്തങ്ങൾക്ക് എത്ര വയസ്സായിരുന്നു? അതുപോലെ ഖദീജ ബീവിയുടെ ഗുണങ്ങൾ പറയുന്നുണ്ട്. ആ പാടത്തു നിന്നൊക്കെ ചോദ്യങ്ങൾ കൂടുതലായിട്ട് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. വരി പൂർത്തിയാക്കി കൊടുക്കാം. ഒന്ന്, ഈ കുട്ടി തൗറാത്തിൽ പറയപ്പെട്ട അവസാനത്തെ ഡാഷ്. പടഭാഗത്തിലുണ്ടാവും, അത് വരഞ്ഞു വെക്കുക. ഈ കുട്ടി തൗറാത്തിൽ പറയപ്പെട്ട അവസാനത്തെ നബിയാണ്. അതെന്ത് ചെയ്യുക? അണ്ടർലൈൻ ചെയ്യുക കേട്ടോ. ബുക്കിലുണ്ടാകും. പൂരിപ്പിക്കാൻ വരുന്ന വരികൾ താഴെ വരഞ്ഞു കൊടുക്കുക. ഇതിൻ്റെ താഴെ ഇങ്ങനെ അടിക്കൂടെ വരയിടുക പെൻസിൽ കൊണ്ട്. ഇതൊക്കെ പഠിച്ചാൽ മതി. രണ്ടാമത്തത് പൂരിപ്പിക്കാനുള്ളതിൽ രണ്ട്, ഹലീമ ബീവിക്ക് മുല കുടിക്കുന്ന ലംബ്രത്ത് എന്ന ഡാഷ്. ഹലീമ ബീവിക്ക് മുല കുടിക്കുന്ന ലംബ്രത്ത് എന്ന ഒരു മകനുണ്ടായിരുന്നു. മൂന്ന്, ജുറുഹും ഗോത്രത്തിൽ നിന്ന് ഇസ്മായിൽ നബി അലൈഹിസ്സലാം ഡാഷ്. ജുറുഹും ഗോത്രത്തിൽ നിന്ന് ഇസ്മായിൽ നബി അലൈഹിസ്സലാം വിവാഹം കഴിച്ചു. ചിലപ്പോൾ ആ ചോദ്യം പലതരത്തിൽ വരും കേട്ടോ. ഇതിവിടെ പൂരിപ്പിക്കാനാണ് വന്നത്. ചിലപ്പോൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാം വിവാഹം ചെയ്തത് ഏത് ഗോത്രത്തിൽ നിന്നാണ് എന്ന് ചോദിക്കും. അപ്പോൾ ജുറുഹും ഗോത്രം എന്ന് എഴുതുക. ഓക്കെ. പിന്നെ നാല്, കുഞ്ഞു പിറക്കുന്നതിൻ്റെ 7 മാസങ്ങൾക്ക് മുമ്പ് പിതാവ് ഡാഷ്. കുഞ്ഞു പിറക്കുന്നതിൻ്റെ 7 മാസങ്ങൾക്ക് മുമ്പ് പിതാവ് അബ്ദുള്ള മരണപ്പെട്ടു. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കട്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യങ്ങൾ ജനിക്കുന്നതിൻ്റെ 7 ദിവസങ്ങൾക്ക് മുമ്പാണ് പിതാവായ അബ്ദുള്ള മരണപ്പെട്ടത്? എത്ര മാസങ്ങൾക്കാണ്? മാസങ്ങളാണല്ലേ. 7 മാസങ്ങൾക്ക് മുമ്പ് കേട്ടോ, ദിവസമല്ല, 7 മാസം. ഇനി അടുത്ത പ്രവർത്തനമാണ് രണ്ടെണ്ണം വീതം എഴുതാം. ചോദ്യങ്ങൾക്ക് ഈ രണ്ട് ഉദാഹരണം എഴുതി കൊടുക്കുക. ഒന്ന്, ഖദീജ ബീവിയുടെ ഗുണങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ ഖദീജ ബീവിയുടെ ഗുണങ്ങൾ പഠിക്കണേ എന്നൊക്കെ ചോദ്യം വരാം. ഒന്ന്, കാര്യസ്ഥത. പിന്നെയോ, ബുദ്ധി കൂർമത. പിന്നെയോ, ഭർത്തൃ സ്നേഹം. പിന്നെ ഔദാര്യം. ഇതൊക്കെ അവിടുത്തെ വിശേഷണങ്ങളാണ്. ഇതിൽ നിന്ന് 2 എണ്ണം മാത്രം എഴുതിയാൽ മതിയാകും.
രണ്ടാമത്തെ ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിക്കപ്പെട്ട ഏഴാം ദിവസം അബ്ദുൽ മുത്തലിബ് ചെയ്തത്. ഏഴാം ദിവസം എന്ന് പറയുമ്പോൾ മാത്രം എന്ത് വേദനം? ഏഴാം ദിവസം അഖീഖത്ത് അറുത്തത് ഏഴാം ദിവസമാണ്. ഖുറൈശികളെ ക്ഷണിച്ച് സദ്യ നൽകിയത് ഏഴാം ദിവസമാണ്. കുട്ടി ജനിച്ച ഉടനെ എന്തൊക്കെ ചെയ്തു പറഞ്ഞാൽ, അബ്ദുൽ മുത്തലിബ് വളരെ സന്തോഷിച്ചു. മുഹമ്മദ് എന്ന് കുട്ടിയെ കഅബയിൽ കൊണ്ടുപോയി, അങ്ങനെ പറയുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അത് അതാണ് പഠിക്കേണ്ടത് കേട്ടോ. പിന്നെ നാലാമത്തെ പ്രവർത്തനം, തെറ്റ് തിരുത്തി ശരി എഴുതാം. ഇവിടെ തെറ്റാക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടാവുക, അത് ശരിയാക്കി എഴുതണം. എന്താണ് ഒന്ന്? അദ്നാൻ നബി തങ്ങളുടെ മൂന്നാമത്തെ പിതാമഹനാണ്. തെറ്റാണ്, മൂന്നാമത്തതല്ല, ഇരുപതാമത്തെയാണ്. അദ്നാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപതാമത്തെ പിതാമഹനാണ്. രണ്ട്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ 30 വർഷം നബിയോടൊപ്പം ജീവിച്ചു. തെറ്റാണ്. അവിടെ എന്ത് ചെയ്യണം? എഴുതുമ്പോൾ 30 വർഷം എന്നുള്ളത് മാറ്റിയിട്ട് 25 വർഷം എന്ന് എഴുതുകയാണ് വേണ്ടത്. പക്ഷേ 25 വർഷം എന്ന് മാത്രം എഴുതരുത്, മുഴുവനായിട്ട് എഴുതണം. ഇവിടുന്ന് മുതൽ ഇതുവരെ എഴുതണം. അവിടെ ഈ 30 വർഷം എന്നുള്ളത് മാറ്റിയിട്ട് 25 വർഷം എന്നാക്കുക കേട്ടോ. അത്രമാത്രം ചെയ്താൽ മതി. അപ്പോൾ ഫുള്ളായിട്ട് എഴുതും വേണം, മനസ്സിലായില്ലേ? ഇതുപോലെ ഖദീജ ബീവി 25 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ചു. ഇനി അടുത്ത പ്രവർത്തനം, ഉത്തരം എഴുതാം. ഒന്ന്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ത്വാഹിറത്ത് എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം എന്ത്? എന്തുകൊണ്ടാണ് ഖദീജ ബീവി ത്വാഹിറത്ത് എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം? ഉത്തരം, ഖദീജ ബീവിയുടെ വിശുദ്ധി. രണ്ട്, സിറിയയുടെ മറ്റൊരു പേരെന്ത്? സിറിയയുടെ മറ്റൊരു പേര് ഷാം എന്നാണ്. മൂന്ന്, നൂഹ് നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലത്ത് ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ തകർന്നു പോയ കഅബ ഷെരീഫ് പുനർനിർമ്മിച്ചത് ആരാണ്? രണ്ട് പേര് കൂടെയാണ്, ഒന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും കൂടി. രണ്ട് പേരും കൂടെയാണ് കഅബ പുനർനിർമ്മിച്ചത്. ഇതൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ പാഠത്തിലുള്ളതാണ്. നാലാമത്തെ ചോദ്യം, അബൂ ത്വാലിബിൻ്റെ കൂടെ സിറിയയിലേക്ക് പോയപ്പോൾ നബി തങ്ങളുടെ വയസ്സെത്ര? അബൂ ത്വാലിബിൻ്റെ കൂടെ സിറിയയിലേക്ക് പോയപ്പോൾ നബി തങ്ങളുടെ വയസ്സെത്രയാണ്? 12 വയസ്സാണ് നബി തങ്ങൾക്ക്. ഇതൊക്കെയാണ് താരിഖുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.